Hi friends, welcome to SJTutorialsLive. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കറിയാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതുമല്ലെങ്കിൽ മറ്റുള്ള യൂണിവേഴ്സിറ്റി എക്സാമുകളിൽ നന്നായി പഠിക്കുന്ന പല കുട്ടികളും ഫെയിൽ ആവുകയും അതുപോലെ ആവറേജ് രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ പാസ് ആവുകയും ചെയ്യാറുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടികൾ ഫെയിൽ ആവാനുള്ള കാരണം അത് റിട്ടേൺ എക്സാമിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. റിട്ടേൺ എക്സാം എഴുതുന്ന രീതി ഓരോ കുട്ടികളിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് എങ്ങനെയെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എഴുതുന്ന എക്സാമുകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരുപാട് പഠിച്ചതുകൊണ്ടായില്ല, മെയിൻ എക്സാമുകൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ആൻസർ ചെയ്യുന്നത് എന്നുള്ളതാണ് എക്സാമിനെ മാനദണ്ഡമായി നോക്കുന്നത്. അപ്പോൾ അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഇമ്പോർട്ടൻ്റ് വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വരുന്ന എല്ലാ പിഴവുകളും ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു ആവറേജ് സ്റ്റുഡൻസിനെ നല്ല സ്കോർ വാങ്ങാൻ കഴിയുകയും അതുപോലെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ മാർക്ക് നിലനിർത്താൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ്. പല കുട്ടികളും നമുക്കറിയാം ക്ലാസ്സിൽ നന്നായി പെർഫോം ചെയ്യാറുണ്ടാവും, നന്നായി ആൻസർ പറയും, നന്നായി വർക്കുകൾ ചെയ്യും. പക്ഷേ എക്സാമിന് നമ്മൾ പേപ്പർ വാല്യൂ ചെയ്യുമ്പോൾ ഒന്നും തന്നെ ആ പേപ്പറിൽ ഉണ്ടാവാറില്ല. അതിനുള്ള കാരണവും അത് എങ്ങനെ റിക്കവർ ചെയ്യാം അതുമല്ലെങ്കിൽ അത് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി SJTutorialsLive സ്വാഗതം. മെയിനായി എക്സാം പേപ്പറുകൾ വാല്യൂ ചെയ്യുമ്പോൾ കണ്ടുവരുന്ന ഒരു പ്രോബ്ലം എന്നുള്ളത്, നമുക്കറിയാം കുട്ടികൾ ഓരോ നമ്പർ 1, 2, 3, 4, 5, 6 എന്ന് പറഞ്ഞ ഒരു ഓർഡറിൽ നമ്പർ ഇട്ടിങ്ങനെ ഓരോ ആൻസറുകൾ എഴുതി ഇങ്ങനെ വരും. ആ എഴുതി വരുന്ന ഇടയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു എക്സാമ്പിളിൽ ഒരു 25-ാമത്തെ ക്വസ്റ്റ്യൻ എടുത്താൽ ആ ഒരു ക്വസ്റ്റ്യൻ ആ ഒരു കുട്ടി എഴുതി തുടങ്ങുകയാണ്. പെട്ടെന്ന് ആ കുട്ടിക്ക് തോന്നുകയാണ് അതിലേറെ അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, 27-ാമത്തതാണ് എന്ന് കരുതുക. അപ്പോൾ ആ കുട്ടി ആ 27-ാമത്തെ എഴുതും, പക്ഷേ 25-ാമത്തെ ആ ഒരു ക്വസ്റ്റ്യൻ കട്ട് ചെയ്യാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്നുള്ളത് എക്സാം പേപ്പർ വാല്യൂ ചെയ്യുന്ന അധ്യാപകർ ആ കുട്ടിക്ക് 25-ാമത്തെ ക്വസ്റ്റ്യൻ 0 മാർക്ക് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നീട് ഇനി ആ കുട്ടി എത്രത്തോളം 25-ാമത്തെ ക്വസ്റ്റ്യൻ എഴുതിയാലും ആ ഒരു കുട്ടി എഴുതിയതിൻ്റെ അധ്യാപകൻ വന്ന് വാല്യൂ ചെയ്യുമ്പോൾ ആ 25 ക്വസ്റ്റ്യൻ്റെ മാർക്കിന് നേരെ 0 എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് എന്ത് ചെയ്യുന്നില്ല, സാധാരണ അധ്യാപകർ അധികം ആളുകളും അത് വാല്യൂ ചെയ്യാൻ നിൽക്കാറില്ല. കാരണം ഓൾറെഡി അത് ഒരു പ്രാവശ്യം എഴുതിയത് കൊണ്ട് തന്നെ അതിന് 0 മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇനി ആ കുട്ടി അത് ഫുൾ മാർക്കിനുള്ള എഴുതിയാലും കാര്യമായി മെയിൻറ്റെയിൻ ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇമ്പോർട്ടൻ്റായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഓരോ ക്വസ്റ്റ്യൻ അതിൻ്റെ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും ക്വസ്റ്റ്യൻ്റെ നമ്പർ വളരെ വ്യക്തമായി എഴുതണം എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നമ്പർ വളരെ വ്യക്തമായി എഴുതണം. മാത്രമല്ല ആ നമ്പറിൽ ആൻസർ ഫുള്ളായി എന്ന് കൺഫേം ചെയ്യണം. ഒരു ആൻസർ കുറഞ്ഞ ഭാഗം എഴുതി ബാക്കി അവസാനത്തിൽ എഴുതുന്ന ആ ഒരു പ്രവണത ഒരിക്കലും യൂണിവേഴ്സിറ്റി എക്സാമിനെ നിങ്ങൾ ചെയ്യരുത്. കാരണം ആ ഒരു കുറഞ്ഞ ഭാഗത്തിൻ്റെ മാർക്ക് മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ, ലാസ്റ്റുള്ളത് വാല്യൂ ചെയ്യാൻ ആരും തന്നെ നിൽക്കാർ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വെറുതെ നമ്പർ ഇട്ടിട്ട് പിന്നീട് ആ ഒരു നമ്പർ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം അത് നിർബന്ധമായി ഒഴിവാക്കണം. ചുരുക്കി പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വീണ്ടും എഴുതുന്ന ഒരു രീതി പല കുട്ടികളോട് ഒരു ധാരണയാണ്, വീണ്ടും വീണ്ടും അതേ ആൻസർ തന്നെ. ഒരു എക്സാമ്പിളിന് 24-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു പ്രാവശ്യം എഴുതി ലാസ്റ്റ് കൊണ്ടുപോയിട്ട് പിന്നെയും ഒരു പ്രാവശ്യം എഴുതിയാൽ വീണ്ടും മാർക്ക് കിട്ടും എന്നുള്ളൊരു ധാരണ, അത് തികച്ചും തെറ്റാണ്. അങ്ങനെ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. കാരണം ഓൾറെഡി ആദ്യം എന്താണോ എഴുതുന്നത് അതിനുള്ള മാർക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും, പിന്നീട് നിങ്ങൾ ലാസ്റ്റ് എങ്ങനെ എഴുതിയാലും അത് നോക്കില്ല എന്നുള്ളതാണ്. രണ്ടാമതായി വരുന്ന ഒരു പിഴവ് എന്നുള്ളത് ഒരു മാർക്കിൻ്റെ അതുമല്ലെങ്കിൽ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പല കുട്ടികൾക്കും ഇപ്പോൾ ഈ കഴിഞ്ഞ വാല്യുവേഷനിൽ ശ്രദ്ധിച്ചതാണ് വളരെ കുറഞ്ഞ മാർക്കിന് ചോദിക്കുന്ന 1-ോ 2-ോ മാർക്കിന് ചോദിക്കുന്നതിന് 1 പേജ് അല്ലെങ്കിൽ 1.5 പേജ് എഴുതിയിട്ടുണ്ട്. അതുപോലെ SA-ക്കാണെങ്കിലും സെയിം പോലെ തന്നെ 1 പേജോ 1.5 പേജോ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു പ്രോബ്ലം എന്നുള്ളത് ഈ ഒരു 1.5 പേജ് 1 മാർക്കിൻ്റെ അല്ലെങ്കിൽ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒരു 1.5 പേജ് അല്ലെങ്കിൽ 1 പേജ് എഴുതിയ കുട്ടിക്ക് മാക്സിമം കിട്ടുന്നത് എന്താണ്? 2 മാർക്കാണ്. ഒരു SA-ക്കാണ് എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പകുതിയോളം മാർക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കണം നിങ്ങളത് എഴുതേണ്ടത്. ക്വസ്റ്റ്യൻ എന്താണോ നോക്കുക, ആ ക്വസ്റ്റ്യൻ അനുസരിച്ച് മാർക്ക് എത്ര കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുക, അതിനനുസരിച്ചായിരിക്കണം എഴുതേണ്ടത്. ചില സമയങ്ങളിൽ നമുക്കറിയാം യൂണിവേഴ്സിറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് SA-ക്കുള്ള ക്വസ്റ്റ്യൻസ് കൊണ്ടുപോയിട്ട് 4 മാർക്കിനോ അല്ലെങ്കിൽ 2 മാർക്കിനോ ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ളത് മാത്രം എഴുതിയാൽ മതി,
അതിലേറെ നിങ്ങൾ എഴുതാൻ നിൽക്കരുത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് നീറ്റായിട്ട് എഴുതുക എന്നുള്ളതാണ്. പല കുട്ടികളും ഏതൊരു സെൻറ്റൻസ് എടുത്താലും എല്ലാ ക്വസ്റ്റ്യനിലും റിപ്പീറ്റഡ് ആയിട്ടുള്ള വേർഡുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു പ്രവണത നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കണം. ക്വസ്റ്റ്യനിൽ നിന്നുള്ള വേർഡ് നിങ്ങൾ എടുത്താലും നിങ്ങളുടേതായി ഉപയോഗിക്കുന്ന വേർഡുകൾ അത് റിപ്പീറ്റഡായിട്ട് എല്ലാ ആൻസറിലും റിപ്പീറ്റഡായിട്ട് വരുന്ന പ്രവണത ഒഴിവാക്കണം. പല കുട്ടികളതും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു ക്വസ്റ്റ്യനിൽ എഴുതി അതേ വേർഡിനെ അടുത്ത ക്വസ്റ്റ്യനിലും റിപ്പീറ്റഡായിട്ടുണ്ടാകും, മറ്റേ ക്വസ്റ്റ്യനിലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവണത നിങ്ങൾ നിർബന്ധമായി ഒഴിവാക്കണം. അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നത്. മറ്റൊരു കാര്യം ഈ പറഞ്ഞ പോലെ നീറ്റായിട്ട് എഴുതുക എന്നുള്ളത്, നല്ല വൃത്തിയിൽ ആൻസർ എഴുതുക എന്നുള്ള കാര്യം നിർബന്ധമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നീറ്റ്നെസ്സിനനുസരിച്ച് നിങ്ങൾക്ക് പേപ്പർ നോക്കുന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുകയും അതുപോലെ എഴുതിയ ആൻസറിന് താഴെ നിങ്ങൾക്ക് കൺഫേം ആണ് ആൻസർ, ആ എഴുതിയ പോയിൻ്റ് റെഡിയാണ് എന്ന് തോന്നുന്ന പോയിൻറ്റിന് താഴെ ഒരു പെൻസിൽ കൊണ്ട് ഒരു വര വരച്ചാൽ പേപ്പർ നോക്കുന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആൻസറിൻ്റെ കോർ പോയിൻ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാർക്കിട്ട് പോകാനും അത് എളുപ്പമാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആൻസർ ഉറപ്പുള്ള ഏതാണോ ലൈനിൽ എസ് എ ആണെങ്കിൽ എസ് എ, അല്ലെങ്കിൽ 4 മാർക്കാണെങ്കിൽ അതിൽ ഏതാണോ കറക്റ്റായിട്ട് പോയിൻ്റ് വരുന്നത് അതിൻ്റെ താഴെ ഒരു വര കൊടുക്കുക. പോയിൻ്റ് ഇട്ട് എഴുതണം എന്നല്ല പറയുന്നത്, പോയിൻ്റ് ഇട്ട് എഴുതിയാൽ എല്ലാ യൂണിവേഴ്സിറ്റിയും മാർക്ക് തരില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പോയിൻ്റ് ഇട്ട് എഴുതാതെ ഒരു പാരഗ്രാഫ് ബൈ പാരഗ്രാഫ് ആയി എഴുതുക. അതിൽ തന്നെ ഏതാണോ കറക്റ്റ് പോയിൻ്റ് അതിൻ്റെ താഴെ പെൻസിൽ കൊണ്ട് ഒരു വര വരയ്ക്കുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ എഴുതി, പിന്നീട് അത് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് അതിൻ്റെ ബാക്കി എഴുതി, ആ ഒരു പ്രവണത ഒഴിവാക്കണം. എവിടെയാണോ നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടത് അവിടെ തന്നെ ഫില്ല് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് അവിടെ ഫില്ല് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ വെട്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ലാസ്റ്റ് ഭാഗത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമ്പർ നിങ്ങൾ വെട്ടാൻ ഒരിക്കലും മറക്കരുത്. പല കുട്ടികൾക്കും പറ്റുന്ന മറ്റൊരു അബദ്ധമാണ് ആൻസർ കട്ട് ചെയ്തിട്ടുണ്ടാകും പക്ഷേ ക്വസ്റ്റ്യൻ നമ്പർ അവിടെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ നമ്പറും അതുപോലെ ആൻസറും കട്ട് ചെയ്യുക, അത് ലാസ്റ്റിൽ നിങ്ങൾ കൊണ്ടുപോയി എഴുതുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നീടുള്ള ഒരു കാര്യം ഇതിൻ്റെ മാർക്ക് പാറ്റേൺ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിലുള്ള മാർക്ക് എന്ത് പറയുന്നത്, 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ 2 മാർക്കിൻ്റെ ഉണ്ടാവും, അതുപോലെ 4 പിന്നെ 10 ആ ഒരു പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റ് ടൈം ഷെഡ്യൂൾ വെക്കുക എന്നുള്ളതാണ്. അതായത് കറക്റ്റായിട്ടുള്ള ഒരു ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ടൈമിനുള്ളിൽ എക്സാം എഴുതി കഴിയാൻ, എക്സാം എഴുതി തീർക്കാൻ കഴിയുകയുള്ളൂ. പല നന്നായി പഠിക്കുന്ന കുട്ടികൾക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അമളിയാണ് ഒരുപാട് സമയം എഴുതിയിട്ട് ലാസ്റ്റ് ആൻസർ കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളത്. കറക്റ്റ് സമയത്തിന് എഴുതി കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു കഴിവില്ലായ്മയാണ് ആ ഒരു പ്രോബ്ലം വരാനുള്ള കാരണം. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. കറക്റ്റായിട്ട് മനസ്സിലാക്കുക, 1-2 മാർക്കിനുള്ള ക്വസ്റ്റ്യന് നിങ്ങൾ എടുക്കേണ്ടത് 1 മണിക്കൂറാണ്. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് അതുപോലെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ എടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് 1 മണിക്കൂർ. അതുപോലെ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ആ 4 മാർക്കിൻ്റെ 6 എണ്ണം എഴുതണമെന്നുണ്ടെങ്കിൽ ആ 6 എണ്ണത്തിനും കൂടി നിങ്ങൾ എടുക്കേണ്ടത് 1 മണിക്കൂർ. അങ്ങനെ 2 മണിക്കൂറായി. അതുപോലെ എസ് എ, 3 എസ്എയിൽ 2 എസ് എ ആണോ അതുപോലെ 4 എസ്എയിൽ 2 എസ് എ ആണോ എഴുതേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഒരു 2 എസ് എക്ക് അതല്ലെങ്കിൽ 3 എസ് എ ഉണ്ടെങ്കിൽ ആ 3 എസ് എക്കും കൂടി നിങ്ങൾ എടുക്കേണ്ടതും 1 മണിക്കൂറാണ്. കറക്റ്റായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു 3 മണിക്കൂർ എക്സാമിന് ചെയ്യേണ്ട രീതിയാണ് പറഞ്ഞത്. എസ് എ ക്വസ്റ്റ്യൻസിന് നിങ്ങൾ എത്ര എസ് എ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും മാക്സിമം 1 മണിക്കൂർ, 1-2 മാർക്കുകൾക്ക് 1 മണിക്കൂർ, 4 മാർക്കിന് 1 മണിക്കൂർ, അങ്ങനെ  3 മണിക്കൂറാണ് നിങ്ങൾ മാക്സിമം എക്സാം എഴുതാൻ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കറിയാം എ ബി സി ഡി എന്ന് പറയുന്നത് 4 സെക്ഷൻസാണ് എക്സാമിന് ഉണ്ടാവുക. എ സെക്ഷനിൽ 1 മാർക്ക്, അതുപോലെ ബി സെക്ഷനിൽ 2 മാർക്ക്, സി സെക്ഷനിൽ 4 മാർക്ക്, ഡി സെക്ഷനിലാണ് എസ് എ മാർക്കുകൾ വരുന്നത്. അപ്പോൾ എ ബി സെക്ഷനിൽ നിങ്ങൾ 1 മണിക്കൂർ, സി സെക്ഷനിൽ 1 മണിക്കൂർ, ഡി സെക്ഷനിൽ 1 മണിക്കൂർ, ഇങ്ങനെ 3 മണിക്കൂറിലായിരിക്കണം നിങ്ങൾ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വ്യക്തമാക്കി മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ എങ്ങനെയാണ് സമയത്തിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. ആ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ഈ പറഞ്ഞ പാറ്റേണിൽ തന്നെ 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ എസ് എ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക, 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യന്, 3 മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ്, അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളത് പ്രോബ്ലം പേപ്പറുകൾ ഇങ്ങനെ തന്നെ ചെയ്ത് പഠിക്കണം. അല്ലാഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റിൽ എത്തുമ്പോൾ സമയം ഉണ്ടാകില്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ ആർക്കും തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാം. സാധാരണ ആവറേജ് സ്റ്റുഡൻസിന് ഹൈ മാർക്ക് സ്കോർ ചെയ്യാൻ ഈ ഒരു ഐഡിയ വളരെ നല്ലതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻസുകൾ ഈ ഒരു വീഡിയോയുടെ താഴെ അയക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് പല യൂണിവേഴ്സിറ്റികളും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് എഴുതി തന്നെ നോക്കണം. ഒരു ക്വസ്റ്റ്യൻ എടുത്ത് അത് വായിച്ച് പഠിച്ചുകൊണ്ട് കാര്യമില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങളത് എസ് എ എഴുതി പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കണം എക്സാം ഹാളിലേക്ക് പോവേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.